നവജാത ശിശുവിനെ വിൽപ്പന നടത്താൻ ഇടനിലക്കാരിയായി ദിയാസന നിന്നു എന്ന് വെളിപ്പെടുത്തി വിനോദ് സെബാസ്റ്റ്യൻ എന്ന യുവാവ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഫേസ്ബുക്കിൽ ഒരു ലൈവ് വീഡിയോ ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വൻ വിവാദമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ തുടർന്ന് ദിയാസനയ്ക്കെതിരെ ഇപ്പോൾ DGP പരാതി നൽകിയിരിക്കുകയാണ്. നവജാത ശിശുവിനെ വിൽക്കാൻ ശ്രമിച്ചതിന് വിനോദ് സെബാസ്റ്റ്യൻ തന്നെയാണ് DGP പരാതി നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഈ കുഞ്ഞിൻ്റെ മാതാവ് ഈ ജെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി മറുനാടൻ TVയിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ദിയാസന ഇതിന് ഇടനിലക്കാരിയായി പ്രവർത്തിച്ചു എന്ന് തന്നെയാണ് ഈ കുഞ്ഞിൻ്റെ മാതാവ് മറുനാടൻ TVയിലൂടെ വെളിപ്പെടുത്തുന്നത്. നമുക്ക് ഈ കുഞ്ഞിൻ്റെ മാതാവിൻ്റെ വാക്കുകളൊന്ന് കേൾക്കാം. ഈ ദിയാസനയുടെ ഒരു വിഷയമാണ് പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞിനെ ഇങ്ങനെ മറ്റൊരാൾ വിൽപ്പനയ്ക്ക് ശ്രമിച്ചുവെന്നും അതിന് ദിയാസന കൂട്ടുനിന്നുവെന്നും പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം? എന്താണ് ആ കഥ? ഞാനൊരു 7 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് കോഴിക്കോടായിരുന്നു താമസം. ആ സമയത്തൊക്കെ ആ സമയത്ത് എനിക്ക് തീരെ കുറച്ച് റിസ്കുകളും കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അതുമല്ല, ഒരു ലിവിങ് ടുഗദർ റിലേഷനിലായിരുന്നു ആ സമയത്തുണ്ടായ പ്രഗ്നൻസിയാണ്. ആ പാർട്ട്ണർക്ക് അത് ആ അത്രയും മാസങ്ങൾക്ക് ശേഷം, തുടക്കത്തിലില്ലാത്തൊരു പ്രശ്നം മാസങ്ങൾക്ക് ശേഷം ഉണ്ടാവുകയും ആ ബന്ധം വേണ്ടെന്ന് പറയും, കുഞ്ഞിനെ എന്നെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ പുള്ളിക്കാരൻ കുറച്ച് 2 നമ്പർ ഇടപാടുകളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അത് ആ സമയത്തേക്കാണ് ഞാൻ അറിയുന്നത്. 2 വർഷത്തെ റിലേഷൻഷിപ്പായിട്ട് പോലും അത്രയും നാൾ എനിക്കത് അറിയില്ലായിരുന്നു. എന്നോട് നേരിട്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടോ എൻ്റെ കൺമുന്നിൽ നടക്കുകയോ ചെയ്തിട്ടില്ല. ഒരു ഏതോ ഗോൾഡ് കടത്തുന്ന ഒരു ടീമുമായിട്ട് കൂട്ടുപിടിച്ച് അതിന് ഞാൻ പോകണമെന്ന് പറയുകയും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞത് മുതൽ ഉണ്ടായ ഫിനാൻഷ്യൽ പ്രോബ്ലംസും എൻ്റെ ഞാനുമായിട്ടുണ്ടായ വാക്കേറ്റവും ഒക്കെ ഒരു മറ്റൊരു പെണ്ണിനെ കൊടുന്ന് എന്നെ വീട്ടിൽ കൊടുന്ന് തല്ലിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഹോസ്പിറ്റലിലായി. ബ്ലീഡിംഗ് ആയിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അവിടെ വെച്ച് മറ്റ് കാണാൻ വന്ന മറ്റ് സുഹൃത്തുക്കളോട് ഞാൻ മാനസിക രോഗിയാണെന്നും സംശയരോഗിയാണെന്നും വരുത്തി തീർത്തു. പിന്നീട് എനിക്ക് അവിടെ നിന്നിട്ട് പിന്നെ ഞാൻ വളരെയധികം കടുത്ത മെൻ്റൽ ട്രോമയിലായിരുന്നു. എനിക്ക് ഒരു വിധത്തിലും ഒരു പ്രഗ്നൻസി ടൈമിൽ കിട്ടേണ്ട ഒരു ഒരു നോർമൽ ബേസിക് സമാധാനം പോലും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഫിനാൻഷ്യൽ പ്രശ്നങ്ങൾ. ഞാൻ തന്നെയാണ് ഡെലിവറിക്കും മറ്റും കടം മേടിച്ചും ഒക്കെയാണ് എൻ്റെ ഡെലിവറി തന്നെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് അത്രയും സ്ട്രെസ്ഡ് ഔട്ടായിരുന്നു. വേറെ ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു. ഇവൻ്റെ കൂടെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പിൻ്റെ പേരിൽ വീട്ടുകാർ പുറത്താക്കി. അമ്മ അപ്പോഴും മിണ്ടുമായിരുന്നു, പക്ഷേ വീട്ടിലിട്ട് ഞാൻ അധികം കുഞ്ഞിനെ കാണാനോ മറ്റെന്തിനെങ്കിലും മറ്റു പോവുക മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ പോയി നിൽക്കാൻ പറ്റിയൊരവസ്ഥയായിരുന്നില്ല ഇവൻ്റെ പേരും പറഞ്ഞിട്ട്. എന്നിട്ട് പോലും അത്രയും കഴിഞ്ഞു വീണ്ടും ഞാൻ 2-ാമതൊരിക്കൽ കൂടെ ഹോസ്പിറ്റലൈസ്ഡായി. ഇനി തീരെ സുഖമില്ലാതെ, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറവായിരുന്നു എന്നൊരു പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് തീരെ വയ്യാണ്ടായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ വീണ്ടും കിടന്നു. സ്ത്രീകളാരും കൂട്ടിനില്ലാത്തത് കൊണ്ട് ആശുപത്രിയിൽ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ ആരെങ്കിലും വരണം, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിക്കോളാൻ പറഞ്ഞു. അന്ന് അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് ഞാൻ എറണാകുളത്തുള്ള കുറച്ച് സുഹൃത്തുക്കളെ വിളിച്ച് കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നേക്ക്, ഇനി അവിടെ നിൽക്കണ്ട, കാരണം ഇനി അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിനക്കോ കുഞ്ഞിനോ സംഭവിക്കുന്ന ഒന്നിനും ആരും ഗ്യാരണ്ടി ഉണ്ടാവില്ല, ഒരാളത് അറിയുക പോലും ഇല്ല. എത്രയും പെട്ടെന്ന് എറണാകുളം എത്താൻ പറഞ്ഞു. അവിടെ താമസിക്കാൻ എടുത്ത ഒരു വീട്, 4000 രൂപ വാടകയുള്ള ഒരു വീട്ടിൽ എൻ്റെ എല്ലാ സാധനങ്ങളും കൊണ്ടേ വെച്ച് ആ വീടിന് എഗ്രിമെൻറ്റ് പോലും അടിക്കാതെ ആ വീട്ടിൽ സാധനങ്ങളെല്ലാം ഇട്ടിട്ട് രാത്രിക്ക് രാത്രി ഞാൻ ഇങ്ങോട്ട് കയറിപ്പോന്നതാണ്. അത് 8-ാം മാസത്തിൽ അങ്ങനെ വന്ന് ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. കുറച്ച് നാളത്തെ മരുന്ന് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇവിടെ തന്നെ നിന്നു. ഒരു സുഹൃത്തുക്കളുടെ വീട്ടിലാണ് അന്ന് നിന്നത്. അവിടെ നിന്ന് എല്ലാം കാണിച്ചു. അവർ ഒരു 9-ാം മാസം അപ്പോഴും ഈ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ പല കാര്യത്തിനും നിർബന്ധിക്കുന്നു, കുഞ്ഞിനെ കൊടുക്കാൻ പറയുന്നു. അതായത് ഇപ്പം ഞാനോ കുഞ്ഞോ ഒരുമിച്ചാണ്, അല്ലെങ്കിൽ ഞാൻ കുഞ്ഞിനെ നോക്കുകയാണെങ്കിൽ എന്നെയോ കുഞ്ഞിനോ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ പരിചയത്തിലുള്ള എല്ലാവരും അവനെ ആയിരിക്കും കുറ്റം പറയുക. ഈ പറഞ്ഞ വ്യക്തിയെ, കുഞ്ഞിൻ്റെ ബയോളജിക്കൽ ഫാദറിനെ, അതായത് ഒരു പെണ്ണിനെ പ്രഗ്നൻ്റ് ആക്കി ഉപേക്ഷിച്ചു എന്നുള്ള കാര്യം അവൻ കേൾക്കേണ്ടി വരും. പക്ഷേ പുള്ളി ആലോചിച്ചത് നേരെ തിരിച്ചാണ്. ഇതിനു പകരം എന്നെ നന്നല്ലാത്ത ഒരു സ്ത്രീയായി ചിത്രീകരിക്കുകയും ഞാൻ കുഞ്ഞിനെ കൊടുക്കും കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ആരും എന്നെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ റിസ്ക് ഒഴിഞ്ഞു. അങ്ങനെ ഒരു സ്ത്രീയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാലും ഈ സമൂഹമോ സുഹൃത്തുക്കളോ മറ്റാരും അയാളെ കുറ്റം പറയാൻ പോകുന്നില്ല. ഇതിനു വേണ്ടി വല്ലാണ്ട് പരിശ്രമിച്ചിട്ടുണ്ട്. അവസാനം എൻ്റെ തീരുമാനമായിരുന്നു, ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ കുഞ്ഞിനെ വളർത്തും, എനിക്ക് കുഞ്ഞിനെ കൊടുക്കാൻ താല്പര്യമില്ല. എന്തായിരുന്നു കുഞ്ഞിനെ ഈ പ്രസവം നടക്കുന്നത്? അവിടെ വെച്ചാണോ ഈ ഒരു കുഞ്ഞിനെ വിൽപ്പന നടത്താൻ ശ്രമിച്ചു എന്ന് നമ്മൾ അറിയുന്നത്? കളമശ്ശേരി 9-ാം മാസം അവസാനമായിരിക്കുന്ന സമയത്ത്,
2019 ഏപ്രിൽ മാസം അവസാന ഭാഗത്താണ് എനിക്ക് പെട്ടെന്നൊരു കോൺട്രാക്ഷനും വേദനയും ഒക്കെ വന്നു തുടങ്ങുന്നത്. ഞാൻ സുഹൃത്തിൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് ഇവരെ സുഹൃത്തുക്കളെ വിളിച്ചു, എത്രയും പെട്ടെന്ന് ആശുപത്രി ചെല്ലാൻ പറഞ്ഞു. എറണാകുളം ജി എച്ചിലേക്കാണ് ആദ്യം പോയത്. അവർ പറഞ്ഞു കോൺട്രാക്ഷൻ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും ഡെലിവറി ആവാം. ഇവിടെ കുഞ്ഞുങ്ങളെ കീപ്പ് ചെയ്യാനുള്ള NICU ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട്, കാരണം 9-ാം മാസമാണ്, ജനിക്കുവാണെങ്കിൽ ലങ്സിനോ ഹാർട്ടിനോ ഒക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ NICUയിൽ കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, എടുത്തിട്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അവിടുന്ന് ആംബുലൻസിൽ എന്നെ മെഡിക്കൽ കോളേജിലെത്തിച്ചു. മെഡിക്കൽ കോളേജിലെത്തിച്ച് അന്ന് മാത്രമേ പെയിൻ ഉണ്ടായിരുന്നുള്ളൂ, വേദന ഡൗൺ ആയി തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു 40-ത്തോളം ദിവസം മെഡിക്കൽ കോളേജിൽ തന്നെ കടന്നു. കാരണം അവർ പറഞ്ഞു പോവുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ പോകണം, അല്ലെങ്കിൽ ഇവിടെ തന്നെ കിടക്കണം ഡെലിവറി വരെ. വേറെ വഴിയില്ലായിരുന്നു, വാർഡിലും ഒക്കെ ആയിട്ട് അവിടെ തന്നെ കിടന്നു. അവസാനം ഡെലിവറിയോട് അടുപ്പിച്ചാണ് നമ്മുടെ സുഹൃത്തുക്കൾ എനിക്കൊരു പേവാർഡ് എടുത്തു തന്നത്. വാർഡിലെ എൻ്റെ അവസ്ഥ കണ്ട്, കാരണം സ്ത്രീകളാരും കൂടെ നിൽക്കാനും ഒന്നിനും ഇല്ലാതിരുന്നത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് അവിടെ മെഡിക്കൽ കോളേജിൽ തന്നെ കഴിഞ്ഞു പോയത്. ഡെലിവറിക്ക് കുറച്ച് നാൾ മുന്നേ, ഈ ആശുപത്രി പോകുന്നതിന് തൊട്ട് മുന്നെയാണ് ഈ പ്രസ്തുത വ്യക്തി, അതായത് ആതിര എന്ന് പറഞ്ഞിട്ടൊരു നേഴ്സ്, ആ നേഴ്സ് എന്നോട് ഹോസ്പിറ്റലിൽ വെച്ചാണ് പറയുന്നത്. പക്ഷെ സന ഇങ്ങനെ ഒരു കാര്യം എന്നോട് പറയുന്നു. സന എന്നോട് നേരിട്ട് പൈസയുടെ ഇടപാടുകളൊന്നും പറഞ്ഞിട്ടില്ല, അതായത് കുഞ്ഞിനെ പൈസയ്ക്ക് കൊടുക്കാമെന്നുള്ള ഇടപാടുകളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നിനക്ക് വളർത്താൻ കഴിയില്ല, ഇങ്ങനെ ഒറ്റയ്ക്കാണ് നീ, ഇനി അവനും കൂടി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ട്രാൻസ്ജെൻഡറായ ഒരു ദമ്പതികളുടെ കൂടെ നിനക്ക് പോയി നിൽക്കാം, കുഞ്ഞിനെ അവർ നോക്കിക്കോളും, നിനക്ക് അവിടെ നിന്ന് പണിക്ക് പോവാം എന്നിങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം എനിക്ക് ആ സമയത്ത് ഷെൽട്ടർ ഇല്ല, പോകാനൊരു സ്ഥലമില്ല. ഈ ഹൃദ്രോഗിയായ എൻ്റെ അമ്മയ്ക്ക് ഈ കുഞ്ഞുണ്ടായ കാര്യം പോലും അറിയത്തില്ല. അതെങ്ങനെ പോയി പറയും, അവതരിപ്പിക്കും, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ടെൻഷനും കൂടിയാണ് എൻ്റെ മേലെ. പിന്നെ എനിക്കത് വേറെ വഴിയില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെയാണ് ഞാൻ പറഞ്ഞു ഡെലിവറി കഴിയട്ടെ സാധനം, എന്നിട്ട് നോക്കാം. അപ്പോഴും പറഞ്ഞു, ലാസ്റ്റ് ഡെലിവറിയോട് അടുപ്പിച്ചുള്ള ദിവസങ്ങളിൽ കുഞ്ഞിനെ അവർക്ക് കൊടുക്കാം എന്നായി, അതായത് ഞാനില്ലാതെ കുഞ്ഞിനെ മാത്രം കൊടുക്കാം എന്നായി. അതിലെനിക്ക് എനിക്ക് അവസാനം അത് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. ഈ എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തിയും ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കും, പുള്ളി വേറെ ഏതോ കപ്പിൾസിന് കൊടുക്കാനുള്ള തത്രപ്പാടില്ല. അപ്പോഴും പൈസയുടെ കാര്യമൊന്നും ഞാൻ അറിയുന്നില്ല, വേറെ ഏതോ കപ്പിളിന് ദത്ത് കൊടുക്കാം എന്നുള്ളതാണ് പറഞ്ഞ്. പിന്നീടാണ് ഞാൻ അതിൻ്റെ ലീഗൽ ഫോർമാലിറ്റീസ് അറിയുന്നത്. കുഞ്ഞിന് അങ്ങനെ ദത്ത് കൊടുക്കാൻ പറ്റില്ല, ഹോമിലേട്ട് കൊടുക്കണം, അവിടെ നിന്നേ ആർക്കെങ്കിലും ദത്തെടുക്കാൻ പറ്റൂ. ഇത് അറിഞ്ഞതോടുകൂടി എനിക്ക് ഒട്ടും താല്പര്യമില്ലാതായി. കാരണം അപ്പോഴത്തേക്കും 40 ദിവസം കഴിഞ്ഞു, ഡെലിവറി ആയി, കുഞ്ഞിന് എൻ്റെ കൈ കിട്ടി. പിന്നെ എനിക്ക് ഒരു തരത്തിലും കുഞ്ഞിനെ കൊടുക്കാൻ പറ്റില്ല. കൊടുക്കാനെന്ന് പോയിട്ട് കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റാൻ പോലും പറ്റില്ല എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. ഡെലിവറി ആയി എന്നെ റൂമിലേക്ക് അവർ ഫ്രണ്ട്സ് എടുത്തു വന്ന പേവാർഡിലോട്ട് മാറ്റി. അവിടെതൊക്കെയാണ് ഈ നേഴ്സ് കയറി വരുന്നത്. ഈ നേഴ്സ് പറയുന്നു ആ ദമ്പതികളെ എനിക്ക് അറിയാം. പിന്നീടാണ് ഞാൻ അറിയുന്നത് ആ ദമ്പതികളായിട്ട് ഈ കുട്ടിക്ക് ഒരു പരിചയമില്ല, ഈ നേഴ്സിന് ഒരു പരിചയമില്ല. ഈ നേഴ്സ് തന്നെ അവിടെ മെഡിക്കൽ കോളേജിൽ നിന്ന് സസ്പെൻഷൻ വാങ്ങി ലീവിൽ നിൽക്കുന്ന സമയമാണ് അത്. ഇതൊക്കെ നമ്മൾ വൈകി അറിയുന്നത്, എൻ്റെ കൂടെ ആരും ഇല്ല എന്ന് അറിഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തായ ഒരു ഡോക്ടർ ആ പരിചയക്കാരിയായ ഈ നേഴ്സിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതാണ്. അവിടെ വന്ന നേഴ്സിനെ എൻ്റെ പാർട്ട്ണർ എന്ത് ചെയ്തു, അവളോട് കാര്യങ്ങൾ പറഞ്ഞു. അവൾക്ക് മാനസിക രോഗമാണ്, കുഞ്ഞിനെ വളർത്താൻ പറ്റില്ല, എനിക്കിത് നോക്കി നിൽക്കാൻ പറ്റില്ല, പാർട്ട്ണർക്ക് വേറെ കല്യാണം ആലോചിച്ചേക്കുക നാട്ടിൽ, അതുകൊണ്ട് ഇവളെ എങ്ങനെയും ഉപേക്ഷിക്കണം, കൊച്ചിനെ കൊടുക്കാൻ പറയണം, അതിന് നീ സമ്മതിക്കുകയാണെങ്കിൽ നിനക്ക് പൈസ തരാം എന്നുള്ള കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്കാരി എന്നെ കോംപ്രമൈസ് ചെയ്യാൻ വരുന്നത്. ഈ പാർട്ട്ണർ എന്ന് പറയുന്ന വ്യക്തി ഷഫീഖ് മുഹമ്മദ് ഷാൻ എന്നാണ്, മാഹി സ്വദേശിനിയാണ്. ഓക്കെ, ഈ വ്യക്തി NDPS ആക്ടിലെ ഒരു പ്രൈം വീക്ക്നെസ് ആണ്, 5-ാം പ്രതിയാണ്. 1.5 കിലോ ആശിഷ് നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി കടത്താൻ ശ്രമിച്ച കേസിലെ 5-ാം പ്രതിയാണ് ഈ വ്യക്തി. പ്രസവത്തിന് ശേഷം ഈ നേഴ്സ് എന്നെ സ്ഥിരമായി വന്ന് ഉപദ്രവിക്കുന്നത്, അതായത് ഇങ്ങനെ വന്ന് കൊടുക്കണം കൊടുക്കണം എന്ന് പറഞ്ഞ് എന്നെ മെൻ്റൽ ടോർച്ചർ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ഈ കുട്ടിയോട് ചൂടാവുകയും ഇനി ഇങ്ങനെ ഒരു ശ്രമത്തിന് മുതിർന്ന പോലീസിനെ വിളിക്കുമെന്ന് ചെയ്യും പറഞ്ഞതോടുകൂടി ഈ കുട്ടി എൻ്റെ അടുത്തേക്ക് പിന്നെ വന്നിട്ടില്ല. ഇല്ല, പ്രസവത്തിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിട്ടുപോയി. ഞാൻ പിന്നെ അതിൻ്റെ പുറകെ പോയിട്ടില്ല. കാരണം ഒറ്റയ്ക്കായതിൻ്റെയും കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്നതിൻ്റെയും വല്ലാത്തൊരു എമോഷണൽ ട്രോമയിലായിരുന്നു ഞാൻ. എങ്ങനെ ജീവിക്കണം, ഇനി ഒരു ജോലി ഇല്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും, കുഞ്ഞിനാരും നോക്കും, ഒന്നിനും മറുപടിയില്ല. അത്രയും ഒറ്റപ്പെട്ട അവസ്ഥ, സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു കൂടെ സഹായിക്കാൻ, അവരും ഫിനാൻഷ്യലി അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, എത്ര നാൾ നിൽക്കാൻ പറ്റും? അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് നമ്മളെ കൊണ്ട് താമസിപ്പിച്ചു, അവിടെ നിന്നോളാൻ പറഞ്ഞു. പ്രസവം കഴിഞ്ഞ ഏകദേശം ഒരു 4-5 മാസം വരെ ഞാൻ അവിടെ തന്നെയായിരുന്നു. ഇതിനിടയ്ക്കാണ് ഒരു ദിവസം ഈ ഷഫീഖ് എന്ന് പറയുന്ന ഷാൻ എന്ന് പറയുന്ന വ്യക്തി
അവിടെ നിന്ന് ജോലിക്കായിട്ട് പോവാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് നിന്ന് ഇറങ്ങുന്നു. അവരപ്പോഴും വിചാരിക്കുന്നത് ഈ പാർട്ട്ണറേയും കൂടി കൊണ്ടുപോയിട്ട് അവിടെ നിർത്തുന്നത് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്ത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോവുകയാണെങ്കിൽ പോട്ടെ, അപ്പോഴൊന്നും ഈ കാശിന് വിൽക്കാൻ ശ്രമിച്ച കാര്യമൊന്നും ഇവർക്ക് ആർക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. ഒരു ദിവസം പുള്ളി ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകാമെന്ന് പറഞ്ഞ് പോയി. പിറ്റേ ദിവസം വെളുപ്പിന് എനിക്ക് 3:45 കോള് വരുവാണ് നെടുമ്പാശ്ശേരി കസ്റ്റംസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. നമുക്ക് അറിയില്ലായിരുന്നു എന്തിനു വേണ്ടിയിട്ടാന്ന്. പിറ്റേ ദിവസം ഈ 2 മാസം പ്രായമായ കൈക്കുഞ്ഞിനെ എടുത്ത് ഞാൻ കോടതി ചെന്നു. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇങ്ങനെ ഒരു NDPS കേസുണ്ട്, കമേഴ്ഷ്യൽ കോടതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്, 1 കോടിയിലധികം വിലമതിക്കുന്ന ഹാഷിച്ച് കടത്തിയ കേസിലാണ് പുള്ളി അറസ്റ്റിലായിരിക്കുന്നതെന്ന്. നമുക്ക് വേറെ വഴിയില്ലായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു എന്താ സംഭവം എന്നുള്ളതാണോ ഇല്ലതാണോ. പുള്ളിയായിട്ട് സംസാരിക്കാൻ നമുക്കൊരവസരം പിന്നെ കിട്ടിയിട്ടില്ല. അങ്ങനെ കുഞ്ഞിനെ കണ്ട്, എന്നെയും കുഞ്ഞിനെയും മാത്രം കണ്ട് മനസ്സലിവ് തോന്നിയ കുറച്ച് സുഹൃത്തുക്കൾ ഇവനെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടി സഹായിക്കുകയും അങ്ങനെയാണ് ഈ പുള്ളി ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങുന്നത്. ഇവൻ ജയിലിലായിരുന്ന സമയത്താണ് ഞാൻ വീണ്ടും അറിയുന്നത് ഇങ്ങനെ 3 ലക്ഷം രൂപയ്ക്ക് കുഞ്ഞിനെ കൊടുക്കാൻ കരാർ ഉറപ്പിച്ചിരുന്നു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, താൻ ഇത് അറിഞ്ഞായിരുന്നു എന്ന് എന്നോടൊരു സുഹൃത്ത് വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ നേഴ്സിനെ നമ്പർ സംഘടിപ്പിച്ച് തിരിച്ചു വിളിക്കുന്നത്. തിരിച്ചു വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനത്തെ സംഭവം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവളാണ് എന്നോട് പറയുന്നത് നേരിട്ട് ആ കുട്ടി വിറ്റ്നസ് ചെയ്ത് പറയാണ് ഇന്ന പോലെ നിങ്ങളുടെ പാർട്ട്ണറാണ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത്, അവർക്ക് നിനക്ക് മാനസിക രോഗമാണെന്ന് വരെ ആ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ നീ ഓൾറെഡി കുഞ്ഞിനെ കൊടുക്കാൻ തയ്യാറാണെന്നാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നോട് സംസാരിച്ച് കോംപ്രമൈസ് ചെയ്യാൻ വന്നത്, നീ ആ പുള്ളിയെ വിടുന്നില്ല എന്നും ആ പുള്ളിക്ക് വേറെ കല്യാണം ആലോചിച്ചിരിക്കാമെന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. 5 ലക്ഷം രൂപ ഓഫറുണ്ടെന്നും കുഞ്ഞിനെ ദത്ത് കൊടുക്കാൻ ഞാൻ സമ്മതിക്കുകയാണെങ്കിൽ എനിക്ക് 3 ലക്ഷം തരാമെന്നും അവൾക്ക് 2 ലക്ഷം രൂപ 1 ലക്ഷം രൂപ എങ്ങാണ്ട് കമ്മീഷൻ കൊടുക്കാമെന്നും ഈ പുള്ളി അവളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് ആ കുട്ടി നേരിട്ട് സമ്മതിച്ചു എന്നോട്. അവസാനം ഒരു 4 മാസം കഴിഞ്ഞ സമയത്ത് ഈ പ്രസ്തുത എൻ്റെ പാർട്ട്ണർ എന്ന് പറയുന്ന ആൾ വീണ്ടും വരുവാണ്. വന്നിട്ട് വീട്ടിലെല്ലാം സമ്മതിച്ചു, ഇനി നമ്മൾ വേറെ വേറെ കഴിയേണ്ട ആവശ്യമില്ല, എൻ്റെ ഉമ്മ എല്ലാം സമ്മതിച്ചു, നിന്നെയും കൊണ്ട് ഞാൻ വീട്ടിൽ പോവാം എന്ന് പറയുന്നു. എന്നെ താമസിപ്പിച്ചിരുന്ന സുഹൃത്തുക്കളുടെ അടുത്ത് പറഞ്ഞ അനുവാദം മേടിച്ച് എന്നെയും കുഞ്ഞിനെയും കൊണ്ട് മാഹിക്ക് പോവാണ്. മാഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഇപ്പോൾ വരാം, കുഞ്ഞവൻ്റെ കയ്യിലായിരുന്നു, ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് എനിക്ക് ആ സമയത്ത് അത്യാവശ്യമായിട്ടൊന്ന് വീട്ടിൽ പോകാം, അമ്മയുടെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, കാരണം വേറൊരു അത്യാവശ്യ കാര്യത്തിന് ചെല്ലേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോഴും പറയുന്നത് നീ വീട്ടിൽ വാ, ഉമ്മാനെ കണ്ട് എല്ലാം സംസാരിച്ച് കുഞ്ഞിനെ അവിടെ ഏൽപ്പിച്ചിട്ട് നീ പോയിട്ട് വരാം 2 ദിവസത്തേക്ക്, ഞങ്ങൾ നോക്കിക്കോളാം, തിരിച്ചു വന്നിട്ട് നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് അവിടെ താമസിക്കാം എന്നാണ് പറയുന്നത്. മാഹി റെയിൽവേ സ്റ്റേഷനിൽ ഇവൻ കുഞ്ഞിനെയും കൊണ്ട് പോയി, കുറച്ച് നേരം കഴിഞ്ഞിട്ടും കാണുന്നില്ല, വൈകുന്നേരമായിട്ടും കാണുന്നില്ല. ഞാൻ വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ പറയുക എനിക്ക് ഇനി കൊച്ചിനെ തരാൻ പറ്റത്തില്ല, നീ നിനക്ക് പറ്റുന്നത് എന്ത് വേണമെങ്കിൽ ചെയ്തോ, എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് അവിടെ നിന്ന് ഞാൻ അന്വേഷിക്കാവുന്നിടത്തോളം അന്വേഷിച്ചു, അറിയുന്നില്ല, ഇവൻ്റെ വീട്ട് അഡ്രസ്സ് എനിക്ക് അറിയാൻ പാടില്ല, ബാക്കി കാര്യങ്ങളൊന്നും അറിയരുത്. അന്ന് ഞാൻ ഈ പറഞ്ഞ സുഹൃത്തുക്കളെ വിളിച്ചു, സാന ഉൾപ്പെടെയുള്ളവരെ വിളിച്ച് പറഞ്ഞു ഇവൻ ഇന്ന പോലെ കുഞ്ഞിനെയും കൊണ്ടുപോയി, പാല് കുടിക്കുന്ന കൊഞ്ഞാണ്. അന്ന് എന്നോട് പറഞ്ഞത് നീ എന്തിനാ കൊച്ചിനെ അന്വേഷിക്കുന്നത്, നീ അന്വേഷിക്കണ്ട, നിനക്ക് ഒന്നാമത് നിനക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനുള്ള വക തന്നെ ഇല്ല, അവൻ്റെ കൂടെ കുഞ്ഞല്ലേ, അവൻ കൊണ്ടുപോയി വളർത്തട്ടെ. ഞാൻ പറഞ്ഞു പാല് കുടിക്കുന്ന കുഞ്ഞാണ്, എനിക്ക് പാല് കെട്ടി തുടങ്ങി, എനിക്ക് കുഞ്ഞിന് പാല് കൊടുക്കണം, അവൻ്റെ റൈറ്റാണ് അത്, എനിക്ക് പറ്റത്തില്ല ഇപ്പം അവനില്ലാതെ. ഞാൻ ഇത്രയും നാൾ സഹിച്ചു പിടിച്ചതും വേദന സഹിച്ചതും എല്ലാം കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, ആ കുട്ടി എനിക്ക് തിരിച്ച് കിട്ടിയേ പറ്റൂ. അന്നൊന്നും ഇവർ ഈ പറഞ്ഞ വ്യക്തി സഹായിക്കാൻ വന്നിട്ടില്ല, ഞാൻ ഒരുപാട് അന്വേഷിച്ചു വന്നില്ല. എൻ്റെ വേറെ സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, മാധ്യമത്തിലും അല്ലാതെയുള്ള കുറച്ച് സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ എറണാകുളത്തോട് തിരിച്ചു വാ, ഇവിടെ വന്ന് പരാതി കൊടുക്കാം. അങ്ങനെ നേരെ വന്നിട്ടാണ് ഞാൻ സൗത്ത് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുന്നത്. ആ പരാതി ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തി ഇങ്ങനെ ഒരു ക്രിമിനലാണ്, നേരത്തെ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചിട്ടുള്ള ആളാണ്, ഇത്രയും മാസം ആ പ്രായമായ കൊച്ചാണ്, എനിക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടണമെന്ന് ഒരു FIR പോലും അവരിട്ടില്ല. ഒരാഴ്ച ഞാൻ നടന്നു, ഒരാഴ്ച അവൻ ഇന്ന് വരും നാളെ വരുന്നൊക്കെ ഇവർ പറയുന്നത് കേട്ടിട്ട് ഷിഹാബ് നിന്നെങ്ങാണ്ട് പറഞ്ഞിട്ടൊരു SI ആയിരുന്നു. ഞാൻ നടന്നു, അവർ FIR ഇട്ടില്ല. അവസാനം ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു സുഹൃത്തുമായിട്ട് ഞാൻ DCP ഓഫീസിൽ പോയി പരാതി കൊടുത്തു. അവരും അവിടെ നിന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് ചെന്നോളാൻ പറഞ്ഞു. വീണ്ടും സ്റ്റേഷനിൽ ചെല്ലുന്നു, സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു ഇതിൽ ഞങ്ങൾക്ക് ചെയ്യാനൊന്നുമില്ല, ഏത് 4 മാസം പ്രായമായ ഒരു കുഞ്ഞിനെ ഇങ്ങനെ ഒരു ക്രിമിനൽ വ്യക്തി കൊണ്ടുപോയി എന്നും അയാൾ ഈ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച ആളാണെന്നും ഞാൻ പറഞ്ഞിട്ട് അവർക്കൊന്നും ചെയ്യാനില്ലെന്ന്, പോട്ടെ ചൈൽഡ് ലൈനിക്ക് കേസ് കൈമാറാമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ചൈൽഡ് ലൈനിൽ ചെന്നു, അവിടെ നിന്ന് പരാതി കൊടുത്തു. അവർ 2 ദിവസം കഴിഞ്ഞ് അവൻ വരുമെന്ന് പറഞ്ഞു, വന്നില്ല. അവസാനം ഇവൻ ഇന്ന സ്ഥലത്തുണ്ടെന്നൊരു അറിവ് കിട്ടിയപ്പോൾ ഞാൻ ചൈൽഡ് ലൈനിൽ അറിയിച്ചു. അവർ നേരെ അവരെ അവിടെ നിന്നുള്ള ചൈൽഡ് ലൈൻ പ്രവർത്തകർ പോയി അവരെ ഇങ്ങോട്ട് എത്തിച്ചു. വന്ന് ഇവൻ പറയുന്ന ന്യായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കേൾക്കാനില്ലാത്ത അത്രയാണ്. ഞാൻ ഡ്രഗ് അഡിക്റ്റാണ്, ഞാൻ സെക്സ് വർക്കറാണ്, ഞാൻ ഫെമിനിസ്റ്റാണ്, എൻ്റെ കയ്യിൽ കുഞ്ഞിന് കൊടുക്കാൻ പറ്റില്ല.
ഈ പറഞ്ഞ വ്യക്തി മറ്റൊരു പെണ്ണ്, അതായത് ഈ അടുത്ത NIA റൈഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു മാവോയിസ്റ്റ് ആണെന്ന് ആരോപിക്കപ്പെടുന്ന, എന്തോ നിയമാനുസൃതമല്ലാത്ത എന്തോ പുസ്തകം കയ്യിൽ വെച്ചു എന്നുള്ളതിന് ആരോപിക്കപ്പെട്ട ഒരു കേസുള്ള NIA റെയ്ഡിൽ അറസ്റ്റ് ചെയ്ത് ഈ അടുത്ത കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള ഒരു കൊച്ചിൻ്റെ കൂടെ ഇവൻ വേറെ റിലേഷൻഷിപ്പ് തുടങ്ങി. ആ കുഞ്ഞും എൻ്റെ കുഞ്ഞും അവളും ഇവനുമായിട്ട് ഒളിവിലായിരുന്നു പല സ്ഥലത്തും. എവിടെയൊക്കെ അന്വേഷിച്ചിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏകദേശം 21 ദിവസം, ഒക്ടോബറിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ഏകദേശം 21 ദിവസം. അന്ന് ആ കുഞ്ഞിന് 5 മാസം പ്രായമാവുന്നതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ടും ആർക്കും വിശ്വാസമില്ല. ചൈൽഡ് ലൈനിൽ ഈ പരാതി കൊണ്ടുപോയി. ചൈൽഡ് ലൈനിൽ പോകുന്നതിന് മുമ്പ് നമ്മൾ നിയമം വഴി, വക്കീൽ വഴി കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കെൽസ പാനൽ മെമ്പറിൽ പോയി മീറ്റ്. അവിടുത്തെ ഒരു മാഡം, അവിടുത്തെ ചീഫ് ജസ്റ്റിസോ ആരോ എങ്ങാണ്ടാണ് ആ മാഡം, ആ മാഡത്തിന് ഇത്രയും പ്രായമുള്ള കുഞ്ഞിനെ കൊണ്ടുപോയതോ അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രതിയാണ് കൊണ്ടുവരിക്കുന്നതെന്നുള്ളതായിരുന്നില്ല വിഷയം. ആ മാഡം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട്, ഇതിനാണ് അമ്പലം പള്ളിയും വഴിയൊക്കെ കല്യാണം കഴിക്കണം, മതം വേണമെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ മതവും ഇല്ലാതെ തോന്നിയ ദിവസം കാണിച്ച് കണ്ടവൻ്റെ കൂടെ പോകുന്നതിന് സഹായം ചെയ്യലല്ല ഞങ്ങളുടെ പണി. ഒരു സ്ത്രീ, വനിതയായ ഒരു മജിസ്ട്രേറ്റ് ലെവലിലിരിക്കുന്ന ഒരു സ്ത്രീ, അതും കെൽസ പാനലിൽ നിയമസഹായത്തിന് ചെയ്യാനിരിക്കുന്ന ഒരു വനിത മജിസ്ട്രേറ്റ് പറഞ്ഞ വാക്കുകളാണ്. ഈ സിസ്റ്റം എവിടെ കൊണ്ടെത്തിക്കും? നിയമവശമായിട്ടോ ബാക്കിയോ ഒന്നും അറിയാത്ത ഒരു അമ്മ ഒരു റൈറ്റിന് വേണ്ടി പോരാടുമ്പോൾ അത് എന്താ ഏതാന്ന് പോലും ചോദിക്കാതെ എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അളക്കാനും നിയമം വഴി എനിക്ക് ചെയ്തു തരേണ്ട ഹെൽപ്പിന് പകരം ആ കുഞ്ഞവിടെ ഒരു റിസ്കിലാണെന്ന് അറിഞ്ഞിട്ട് പോലും എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് അളക്കാനും സദാചാരം പറയാനുമാണ് ആ അമ്മ കൂട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഒരു രക്ഷയുമില്ലാതെ ചൈൽഡ് ലൈനിൽ പോകുന്നത്. അവിടുന്നും ഇവൻ പറഞ്ഞതനുസരിച്ച് എനിക്കെതിരായിരുന്നു എൻക്വയറി. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്നെ ആരോഗ്യ ടെസ്റ്റിനോ എന്തിനു വേണേൽ കൊണ്ടുപോയിക്കോളൂ, അവൻ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്ന് തെളിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ശിക്ഷ വേണമെങ്കിലും എനിക്ക് തരാം. അവരോടും ഞാൻ പറഞ്ഞതാണ് ഇവൻ കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചവനാണ്. ഞാൻ പറഞ്ഞതൊന്നും അന്ന് ആരും കേട്ടില്ല. ഇന്നിപ്പോൾ ഇതിലൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരാളുടെ പേര് ഇൻ്റർഫിയർ ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ പറയുന്നത് കേൾക്കുന്നത്, അല്ലെങ്കിൽ എന്നോട് ചോദിക്കുന്നത് എന്ത് പറ്റിയെന്ന്. ഇപ്പം എൻ്റെ കുഞ്ഞിന് 1 വയസ്സ് 4 മാസമായി. ഇത്രയും കാലം നീതി കിട്ടാതെ തന്നെയാണ് ഞാനും എൻ്റെ കുഞ്ഞ് ജീവിച്ചു പോകുന്നത്. പല സുഹൃത്തുക്കളും, അറിയാവുന്ന ഒരുപാട് സുഹൃത്തുക്കളുടെ സഹായത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. കുറച്ച് നാളെ മീൻ കച്ചവടമായിരുന്നു, കൊറോണ വന്ന് എല്ലാം കഴിഞ്ഞ് ഇപ്പം അത് അടച്ചു പൂട്ടി. ഒരു വരുമാനവും ഇല്ല, താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയാണ്. വാടക കൊടുത്തിട്ടില്ല. ഒരു സുഹൃത്തുക്കൾ സഹായിക്കും, എത്ര ദിവസം സഹായിക്കും. കടവും കടപ്പാടും ബാധ്യതയും, ഏത് പ്രഗ്നൻസി തുടങ്ങിയത് മുതൽ ഇതുവരെ കടവും കടപ്പാടുമില്ല ജീവിക്കുന്നത്. പകുതി വാങ്ങിക്കുന്നു, തിരിച്ചു കൊടുക്കുന്നു, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ ഇവൻ ആ പറഞ്ഞ പെണ്ണ് ഈ മാവോയിസ്റ്റ് കേസിലുണ്ടെന്ന് പറഞ്ഞ ആ പെണ്ണിനെയും എൻ്റെ കൊച്ചിനെയും കൊണ്ട് എൻ്റെ പാർട്ണർ എൻ്റെ സ്വന്തം സ്വദേശമായ നാട്ടിൽ ഹൃദ്രോഗിയായ എൻ്റെ അമ്മയടുത്ത് പോയി പ്രശ്നം ഉണ്ടാക്കി. അമ്മ അവിടെ നിന്ന് ഇവരെ ഇറക്കി വിട്ടു. അതിനുശേഷം എന്നെ വീട്ടിലോട്ട് കയറ്റിയിട്ടില്ല. എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടു, എൻ്റെ ഫാമിലി നഷ്ടപ്പെട്ടു, ഈ കുഞ്ഞും ഞാനും മാത്രമായി. ആ കുഞ്ഞിന് പലപ്പോഴും അവൻ്റെ അത്യാവശ്യ സാധനങ്ങൾ എത്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. എങ്കിലും എന്നെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം ഞാൻ എൻ്റെ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ഇവൻ കൊണ്ടുപോയ സമയത്ത് ആ കുഞ്ഞിൻ്റെ വാക്സിൻ പോലും മിസ്സാക്കിയിട്ടുണ്ട്, പ്രതിരോധ കുത്തിവയ്പ് എടുക്കേണ്ടത് പോലും മിസ്സാക്കിയിട്ടുണ്ട്. ഇപ്പോഴും തിരിച്ചു വന്ന് അവൻ്റെ ഡോക്യുമെൻസോ ഹോസ്പിറ്റൽ ഡോക്യുമെൻസോ ഒന്നും മുഴുവനായി എനിക്ക് തന്നിട്ടില്ല. ഈ ദിയ ഒരു തരത്തിലും നമ്മളെ സഹായിച്ചിട്ടില്ല. ദിയാസന ആ സമയത്ത്, ഡെലിവറി സമയത്ത് ഇതൊക്കെ പറയാനും, അതായത് ഈ കുഞ്ഞിനെ കൊടുക്കാം എന്നുള്ള കേസിൽ മാത്രമാണ് കൂടെ നിന്നിട്ടുള്ളത്. പിന്നെ ഈ മറ്റ് സുഹൃത്തുക്കളോട് ഇങ്ങനെ കുട്ടിയെ വിൽക്കാൻ ഉണ്ടെന്ന് പറഞ്ഞതായിട്ട് ഇങ്ങനെ വിവരമുണ്ട്, ശരിയാണോ? അങ്ങനെ ഞാനും ഇപ്പോൾ കേൾക്കുന്നു. എനിക്ക് വിവരമില്ല, അത് കൂടുതൽ അന്വേഷിക്കേണ്ടത് പോലീസാണ്. കാരണം എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമേ എനിക്കറിയുള്ളൂ. ഇതിപ്പോൾ ആരെന്ത് ചെയ്യുന്നു എന്ന് എനിക്കറിവില്ല. ഞാൻ ആ സമയത്ത് ഡെലിവറിയും അതിൻ്റെ സംബന്ധിച്ച ട്രോമയിലുമാണ്, ആശുപത്രിയിലാണ് ഞാൻ കിടക്കുന്നത്. മാസങ്ങളോളം ഡെലിവറി റൂമിലാണ് കിടക്കുന്നത്. സമയത്ത് പുറത്ത് എന്ത് നടക്കുന്നു എന്നോ എന്നെ ചുറ്റുമുള്ളവർ എന്ത് ചെയ്യുന്നു എന്നോ ഞാൻ അറിഞ്ഞിട്ടില്ല. ഇത് സംബന്ധിച്ച് ഇനി വീണ്ടും പരാതി നൽകാൻ ഒരുങ്ങുന്നുണ്ടോ? ഇത്രയും എന്തായാലും ഞാൻ ഒരു വട്ടം ഇതിന് നീതിക്ക് വേണ്ടി ഒരുപാട് നടന്നതാണ്. അന്ന് എൻ്റെ വോയിസ് കേൾക്കാൻ ആരും ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ ഇത്രയും വിവാദമായതിനു ശേഷം ഇപ്പോൾ ഇത്രയൊക്കെ ആൾക്കാർ അറിഞ്ഞു. ഇനി എനിക്ക് പറയാതിരുന്നിട്ടും കാര്യമില്ല. കാരണം ഇതോടെ ദിയാസനയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ പോലീസിന് കിട്ടുകയാണ്. ഈ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഈ കുഞ്ഞിൻ്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് കേസ് നൽകിയെങ്കിലും പോലീസ് കാര്യക്ഷമമായി അന്വേഷിച്ചില്ല എന്നാണ് മാതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ വീണ്ടും ഇപ്പോൾ വിവാദമായതിനെ തുടർന്ന് വീണ്ടും ഈ കുഞ്ഞിൻ്റെ മാതാവ് ഈ കൊച്ചി DCP ജി പൂങ്കുഴലി IPSന് മുമ്പാകെ പരാതി നൽകുമെന്നും മറുനാടൻ TVയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനി വീണ്ടും നീതി നിഷേധിക്കത്തില്ല എന്ന ഒരു വിശ്വാസമുണ്ട് എന്നാണ്
യുവതി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആർ പിയൂഷ്, മറുനാടൻ ടി വി, കൊച്ചി.